ഹലോ നമസ്കാരം. ഞാനിന്ന് എൻ്റെ ബുള്ളറ്റുമായിട്ട് കെ.വി. കാർ വാഷിംഗ് ആൻഡ് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വന്നിരിക്കുകയാണ്. അത് ഒരു ഫുള്ള് വാട്ടർ സർവീസ് ചെയ്തൊന്ന് കിടിലമാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ബ്ലൂ വാഷ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പം ആ ബ്ലൂ വാഷ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ സ്ഥാപനം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊല്ലം ഇത്തിക്കര ഉണ്ടല്ലോ, ഇത്തിക്കരയിൽ നിന്ന് ഓയിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥാപനം. ഞാൻ ഗൂഗിൾ മാപ്പിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വരാൻ കഴിയും. ഡിസ്ക്രിപ്ഷനിനകത്ത് ഇട്ടേക്കാം. ബ്ലൂ വാഷ് എന്ന് പറഞ്ഞാൽ ബ്ലൂ കളറിലെ ഫോം മാത്രമല്ല, ഈ ബ്ലൂ കളറിലെ ഫോമിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ വാഹനങ്ങളുടെ പെയിൻറ്റിൻ്റെ ഡെപ്ത്നെസ് എപ്പോഴും കീപ്പ് ചെയ്യും. ഏകദേശം ഒരു മാസത്തോളം 3-4 ആഴ്ചയോളം ഈ പെയിൻറ്റിൻ്റെ ഡെപ്ത്നെസ് കീപ്പ് ചെയ്യാനുള്ള ഒരു കോട്ടിങ് അതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം അത് ഈ ബ്ലൂ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെയിൻറ്റ് ഫേഡാവില്ല. അതാണ് ബേസിക്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ കാരം അടിച്ച് നമ്മളുടെ ഈ വാഹനത്തിലുള്ള എല്ലാ ചെളികളും ഇളക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ള് കാരം അടിച്ച് ചെളി ഇളക്കും. അതിനുശേഷം ഈ വാട്ടർ അടിച്ച് ഫുള്ള് ഈ ഇളകിയ ചെളികൾ മൊത്തം വാട്ടർ അടിച്ചിട്ട് കഴുകിക്കളയും. നല്ല വെള്ളം പ്രഷർ ചെയ്ത് പമ്പ് ചെയ്ത് ഫുള്ള് ഇളകിയിരിക്കുന്ന ചെളികൾ മൊത്തം കഴുകിക്കളയും. അതിനുശേഷം ഇളകാത്ത ഒരുപാട് ചെളികൾ കാണും. അതിനെ ഈ ഡിക്രീസർ വെച്ചിട്ട് ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി മൊത്തം കൈകൊണ്ട് കഴുകിക്കളയും. ഈ ഡിക്രീസർ എന്ന് പറയുന്ന ഒരു ലിക്വിഡാണ്. ഈ ലിക്വിഡ് എന്ന് വെച്ചാൽ എന്താ പറയുക, അത് ഒരു ഡീസലിൻ്റെയും പിന്നെ മറ്റെന്തിൻ്റെയൊക്കെ ഒരു മിക്സ്ഡാണ്. ഈ മിക്സ്ഡും വെച്ചിട്ട് കൈകൊണ്ട് ഹാർഡായിട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ താറ് കണക്കിനുള്ള ചെളികൾ മൊത്തം ക്ലീൻ ചെയ്ത് കളയും. അത് കഴിഞ്ഞ് വീണ്ടും പ്രഷർ പമ്പ് വെച്ചിട്ട് ഫുള്ള് ഈ പറ്റിയിരിക്കുന്ന ഈ ഇളക്കിയ ഈ ഡീസലിൻ്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളും എല്ലാം നല്ല പ്രഷറിൽ അടിച്ച് മൊത്തത്തോടെ എടുത്ത് ദൂരെ കളയും കേട്ടോ. നല്ല പവറിലാണ് അടിച്ച് കയറ്റുന്നത്. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മുടെ ബ്ലൂ വാഷ് തുടങ്ങുകയാണ്. ബ്ലൂ ഫോമാണ് ഈ സംഭവം. എന്നുവെച്ചാൽ ഇതിനകത്തൊരു വാക്സ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോമിനകത്ത്, ഈ ലിക്വിഡിനകത്ത് വാക്സ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ബൈക്കിന് മൊത്തത്തോടെ ഒരു ആവരണം ഇത് സൃഷ്ടിക്കും. അപ്പോൾ അത് ഈ ചെറിയ രീതിയിലുള്ള ഈ പെയിൻറ്റ് കട്ടായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അതങ്ങ് സോൾവ് ചെയ്യും. അതെല്ലാം വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അങ്ങ് സോൾവ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ ബ്ലൂ ഫോം മൊത്തം നമ്മളുടെ വാഹനത്തിനകത്ത് അടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കൈകൊണ്ട് മാനുവലി എല്ലാം ക്ലീൻ ചെയ്ത് എടുത്ത് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഇതെല്ലാം വൃത്തിയായി കഴിയുന്നതിന് ശേഷം ഇതിനെ വീണ്ടും പ്രഷർ പമ്പ് വെച്ചിട്ട് അടിച്ച് സെറ്റപ്പാക്കി ഫുള്ള് ഈ അടിച്ച ഈ ഫോം മൊത്തം അടിക്കാൻ കളയും. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി എടുക്കും. അതിനുശേഷം ഈ എയർ പമ്പ് വെച്ചിട്ട് ഈ വാഹനത്തിലുള്ള ഈ വെള്ളത്തിൻ്റെ എല്ലാ അംശവും അടിച്ച് ദൂരെ കളയും കേട്ടോ. നല്ല രീതിയിൽ നല്ല പവറുള്ള പമ്പാണ് അവർ ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ അടിച്ച് എല്ലാം അങ്ങ് ദൂരെ കളഞ്ഞ് അപ്പോഴത്തേക്ക് തുടയ്ക്കാൻ എളുപ്പമുണ്ട്. ഇപ്പം വെള്ളം നനവോടെ തുടയ്ക്കുന്നത് ഈ നനവെല്ലാം ഈ വെള്ളത്തുള്ളികളെല്ലാം അടിച്ച് കളഞ്ഞിട്ട് തുടയ്ക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ജോലി എളുപ്പം കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. പിന്നീട് ഈ ലെതർ ടൈപ്പിലുള്ള ക്ലോത്ത് ഉണ്ട്. സാധാ ക്ലോത്ത് അല്ല, ഇത് കാണാനും നല്ല രസമാണ്. ലെതർ ടൈപ്പിലുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് അവർ ഫുള്ള് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആ ക്ലോത്ത് പെട്ടെന്ന് ഈ വെള്ളം മൊത്തം അബ്സോർവ് ചെയ്യും കേട്ടോ. നല്ല ഒരു ക്ലോത്താണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ക്ലോത്ത്. പിടിക്കാൻ തന്നെ ഒരു ലെതറിനകത്ത് പിടിക്കുന്ന ഒരു സുഖമാണ്. അപ്പോൾ അതണക്കത്തുള്ളൊരു മെറ്റീരിയലുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് അവർ ഇത് മൊത്തം ഈ ബാക്കിയുള്ള ശേഷിക്കുന്ന ജലാംശം മൊത്തം ഒപ്പിയെടുക്കുന്നത്. പിന്നീട് ഈ ടയർ പോളിഷറുണ്ട്. ഈ ടയർ പോളിഷർ ഉപയോഗിച്ച് ടയറിൻ്റെ ഈ രണ്ട് സൈഡും, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയറിൻ്റെ രണ്ട് സൈഡും
ക്ലീൻ ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കും കേട്ടോ, നല്ല രസമായിരിക്കും കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം അവർ അവസാനം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചെയിൻ ലൂബ് ഉപയോഗിച്ച് ചെയിനകത്ത് മുഴുവനും ലൂബ്രിക്കൻ്റ് അടിക്കുക എന്നുള്ളതാണ്. അതോടെ നമ്മളുടെ ഈ വാഷിങ്ങിൻ്റെ പരിപാടികൾ മുഴുവനും കഴിയും. അപ്പം ഇതാണ് എൻ്റെ വാഹനത്തിൻ്റെ വാഷിങ്ങിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഗുഡ് ബൈ.